Assalamu alaikum, welcome back to our family. This video is Olay Daycream review video. We will see Olay Natural White Daycream review. This is our Olay Daycream Natural White Daycream. It is a tube packaging. This is our Debba packaging. But this is packaging. This is a great difference.
അപ്പൊ ഇതിൽ മൂന്ന് തരത്തിലുള്ളതാണ് അടങ്ങിയിട്ടുള്ളത്, ഈഥേൽ, മീഥേൽ, പ്രൊപൈൽ. ഇവ മൂന്ന് പാരബൻസ് ആണ് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് എഫക്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പാരബൻസ് ഉള്ള പ്രൊഡക്റ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് എന്തായാലും നമ്മുടെ സ്കിന്നിന് ഒരു വർഷമൊക്കെ കുഴപ്പമില്ല, വീണ്ടും നമ്മൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ സ്കിന്നിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഡാമേജ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇതിൽ SPF 24 ഉണ്ടായതുകൊണ്ട് തന്നെ SPF ഉള്ള പ്രൊഡക്റ്റ് നമുക്കറിയാം കെമിക്കൽസ് അത്യാവശ്യം ആഡ് ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയിരിക്കും. ഏതൊരു പ്രൊഡക്റ്റിലും SPF ഉണ്ടെങ്കിൽ അത്യാവശ്യം കെമിക്കൽസ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇതിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് വെച്ചാൽ വിറ്റമിൻ B3, പ്രോ വിറ്റാമിൻ B5, വിറ്റമിൻ ഇ, ഇവ മൂന്നും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഡബയുടെ മേലെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ കൊടുത്തിട്ടുള്ളത് യൂസേജ് ഓഫ് ഡയറക്ഷൻസ് ആണ്, എങ്ങനെയാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത് അങ്ങനത്തെ കാര്യങ്ങളാണ്. കണ്ണിന് ചുറ്റുവാക്കരുത്, അതേപോലെ എക്സ്റ്റേണൽ യൂസ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ട രീതികളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഡബ വാങ്ങിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ബോക്സ് ഉണ്ടാവും, ആ ഒരു ബോക്സിലാണ് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവുക. അതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതുകൊണ്ട് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ ടെക്സ്ചർ എങ്ങനെ വരുന്നത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതാ ഇങ്ങനെയാണ് വരുന്നത് ഇതിന്റെ ഉൾഭാഗം. ഇതിന്റെ ഒരു കളർ വന്നിട്ട് ഒരു ലൈറ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നമ്മൾ പ്യുവർ വൈറ്റ് അല്ല, ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പോ ഇത് നമ്മൾ ഒരുപാടൊന്നും എടുക്കണ്ട കേട്ടോ, നമ്മൾ കുറച്ച് എടുത്താൽ മതിയാവും, കുറച്ച് മതി കേട്ടോ, ഇത്ര എടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് ഇതിൻ്റെ ഒരു ടെക്സ്ചർ വരുന്നത് ഒരു ക്രീമി ടെക്സ്ചറാണ്, ക്രീമി ടെക്സ്ചറാണ്, പക്ഷെ കുറച്ച് തിക്കായിട്ടുള്ള, അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മനസ്സിലാവും ക്രീമി ആണ് പക്ഷെ കുറച്ച് അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു ടെക്സ്ചറാണ് വരുന്നത്. ഈസി ആയിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് റബ് ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്കൊരു പൗഡറി ആ ഒരു ഫീലിംഗ് ആണ് വരിക. നല്ല മോയ്സ്ചറൈസിങ് ആയിട്ടുള്ളൊരു ക്രീമാണ് ഇതിൻ്റെ. നമ്മൾ നൈറ്റ് ക്രീമും അത്യാവശ്യം നല്ല മോയ്സ്ചറൈസിങ് കിട്ടുന്നൊരു ക്രീമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഈ അത്യാവശ്യം AC റൂമിലൊക്കെ, നമ്മൾ ഭയങ്കര AC റൂമാകുമ്പോൾ നമ്മളെ വാട്ടർ കണ്ടന്റിൻ്റെ അളവ് കുറയല്ലോ നമ്മളെ ബോഡിയിൽ. അപ്പം നമുക്ക് ഈ ഒരു ക്രീം അത്യാവശ്യം നല്ലതായിരിക്കും ആ ഒരു ടൈമിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല മോയ്സ്ചറൈസിങ് തരുന്നൊരു ക്രീമാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അത്യാവശ്യം നല്ലത് നമ്മളെ കോമ്പിനേഷൻ സ്കിന്നിനും അതേപോലെ തന്നെ ഡ്രൈ സ്കിന്നിനും ആയിരിക്കും, അല്ലാതെ ഓയിലി സ്കിന്നിന് ഇത് ഒട്ടും മാച്ച് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. കാരണം ഇത് അത്രയും എന്താ പറയുക, നല്ല മോയ്സ്ചറൈസിങ് തരുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളെ ഓയിലി സ്കിന്നിന് വലിയ നല്ലതാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഇത് നല്ലത് നമ്മളെ കോമ്പിനേഷൻ സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും ആണ് ഇത്. പിന്നെ ഇതാ ഈ ഒരു ട്യൂബ് പാക്കേജിങ്ങിൽ വരുന്നത് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് സെയിം അതിൻ്റെ ഒരു ആ ഒരു ലൈറ്റ് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ടെക്സ്ചർ വന്നിട്ട് ഭയങ്കര ക്രീമി ആണ്, പക്ഷേ അത്യാവശ്യം കുറച്ച് ഓവർ തിക്കല്ല, മറ്റേ ക്രീമിൻ്റെ അത്ര തിക്കല്ല, കുറച്ചുകൂടി ഒരു എന്താ പറയുക ലൈറ്റായിട്ടാണ് ഈ ഒരു ക്രീം വരുന്നത്. കുറച്ചൊരു വാട്ടറി ഫീലിംഗ് ആണ് തോന്നുന്നത്, മറ്റേൻ്റെ അത്ര തിക്കല്ല കേട്ടോ ഈ ഒരു ക്രീം. പക്ഷെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റും. ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റബ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പൗഡറി ഫീൽ ആയിരിക്കും കിട്ടുക. പക്ഷേ നമ്മൾ കണ്ടില്ല ഒരു വൈറ്റ് കാസ്റ്റ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു വൈറ്റ് കാസ്റ്റ് നമ്മൾ ഇട്ട് കുറച്ച് നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അത് കുറച്ച് ടൈം എടുക്കുന്നതിനനുസരിച്ച് ഇത് എന്താ പറയുക പെട്ടെന്ന് തന്നെ നന്നായിട്ട് ബ്ലെൻഡായി പോയിക്കോളും. കണ്ടോ ഈ ഒരു ഡിഫറൻസ് ഇല്ലേ, ഇതൊരു വൈറ്റ് കാസ്റ്റ് പോലെ തോന്നിക്കുന്ന ആ ഒരു ഇത് നമ്മൾ ഇട്ട പാട് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അത് നന്നായിട്ട് നമ്മളെ സ്കിന്നിനോട് ബ്ലെൻഡായിട്ട് പോവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ. ഇനിയും ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് കോമ്പിനേഷൻ സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും ആണ് നല്ലത്, അല്ലാതെ ഇത് നമ്മുടെ ഓയിലി സ്കിന്നിന് ഒട്ടും തന്നെ മാച്ച് ആവുന്നൊരു ക്രീമല്ല. പിന്നെ ഇത് കണ്ടില്ലേ നിങ്ങൾ ഇതിൻ്റെ ഇവിടെ ഒരു അറബിയിൽ എഴുതിയത്, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒലയുടെ പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും കൂടുതൽ റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിൽ
കുറച്ച് കൂടുതൽ റിസൾട്ട് കിട്ടാൻ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന ക്രീം എന്നായിരിക്കും. അതെനിക്ക് യൂസ് ചെയ്തിട്ടുള്ള ഒരു എന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്ന കാര്യമാണ്. അപ്പൊ നിങ്ങൾ കൂടുതലും ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും എല്ലാവർക്കും ഈ ഗൾഫിൽ നിന്ന് വാങ്ങിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ഇത് ഗൾഫിൽ നിന്നുള്ള പ്രൊഡക്റ്റ് ആണ്. പക്ഷേ ഇത് വാങ്ങിച്ചിട്ടുള്ളത് നാട്ടിൽ നിന്നാണ്, നാട്ടില് നമ്മളെ കാലിക്കറ്റിൽ നിന്നാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുള്ള സ്ഥലത്ത് എവിടെയാണെങ്കിലും ഈ ഗൾഫ് ബസാർ അങ്ങനത്തെ ഏരിയസ് ഒക്കെ ഉണ്ടാവല്ലോ, അങ്ങനെ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് നമ്മളെ കാലിക്കറ്റ് മാവൂർ റോഡുള്ള മർക്കസ് കോംപ്ലക്സിന്റെ ഉള്ളിൽ നിന്നാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ട് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വേണമെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാൻ നിങ്ങൾ കമന്റിൽ പറഞ്ഞാൽ മതി. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു റിവ്യൂ. അപ്പൊ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ ഇവിടെ കഴിയാണ്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തെടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.